വന്നിട്ടുള്ളത് പനി, ചുമ, ജലദോഷം എന്നിവയ്ക്കെല്ലാം പറ്റിയ നല്ലൊരു ടിപ്സായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വീട്ടിൽ സുലഭമായി കിട്ടുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈ കഷായം തയ്യാറാക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. വീഡിയോക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഒരു 10-15 തുളസി ഇല എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 4 പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. 2 കഷ്ണം ഇഞ്ചി, കുരുമുളക്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, പിന്നെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പനവെല്ലാണ്. ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ സാധാരണ ശർക്കര എടുത്താലും മതി. അടി നല്ല കട്ടിയുള്ളൊരു പാത്രം നമുക്ക് സ്റ്റൗവിൽ വെക്കാം. അതിലേക്ക് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2 വലിയ ഗ്ലാസ്സാണ് ഞാൻ ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കുരുമുളകാണ്. കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ അളവ് ഒന്ന് കുറച്ചാൽ മതി. ഞാനിവിടെ 1 ടേബിൾ സ്പൂണാണ് ഇടുന്നത്. പിന്നെ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് തുളസി ഇല ചേർത്ത് കൊടുക്കാം. പനിക്കൂർക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് തന്നെ തിളയ്ക്കണം. ഇലയെല്ലാം നന്നായിട്ട് അതിൻ്റെ നീര് ഈ വെള്ളത്തിലോട്ട് ഇറങ്ങണം. അതുകൊണ്ട് നന്നായിട്ട് തന്നെ നമ്മളിത് തിളപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പനവെല്ലാണ്. ഞാൻ ഇവിടെ ഒരു 3 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വെള്ളമെല്ലാം ആ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ അലിഞ്ഞു ചേരണം. ഇനി ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ ഇലയെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് അതിൻ്റെ നീര് അതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്റ്റൗവ് ഓഫ് ചെയ്യാം. ഇപ്പോൾ സ്റ്റൗവ് ഓഫാക്കിയിട്ടുണ്ട്. അത് നമുക്ക് ഒന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെക്കാം. അതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. ഒരു ചെറിയ ചൂടോടെ തന്നെ നമ്മളിത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ കഷായം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചുമ, ജലദോഷം, പനിക്കെല്ലാം ഇത് നല്ലൊരു കഷായമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 2 ദിവസം ഇത് തുടർച്ചയായി കഴിച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയും എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.